കഫക്കെട്ട് മാറ്റാൻ സ്വാഭാവിക വഴികൾ. കഫക്കെട്ട് കുട്ടികളും മുതിർന്നവരുമുൾപ്പെടെ പലരെയും ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. കോൾഡ് വരുമ്പോഴാണ് പലരെയും ഈ പ്രശ്നം ബാധിക്കുക. ഇത് കാരണം മൂക്കടപ്പ് പോലുള്ള പ്രശ്നങ്ങളും ശരിയായി ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുമെല്ലാം ഉണ്ടാകും. കഫക്കെട്ട് നേരത്തെ തന്നെ ചികിത്സിച്ചു മാറ്റിയില്ലെങ്കിൽ നെഞ്ചിൽ അണുബാധയുണ്ടാകാനും സാധ്യതയുണ്ട്. അണുബാധ വന്നാൽ പിന്നെ ആന്റിബയോട്ടിക്സ് കഴിക്കുകയേ നിവൃത്തിയുള്ളൂ. കഫക്കെട്ട് മാറാൻ മരുന്നുകളെ ആശ്രയിക്കുന്നതിനു മുൻപ് ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുമുണ്ട്. ഇവയേതെന്ന് നോക്കൂ. ചൂടുവെള്ളം. ചൂടുവെള്ളം കുടിക്കുന്നത് കഫക്കെട്ടിന് ശമനം നൽകും. പ്രത്യേകിച്ച് കഫക്കെട്ടുള്ളപ്പോൾ രാവിലെ ഉണരുമ്പോൾ കഫം വരണ്ടുപോയി ബുദ്ധിമുട്ടുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിൽ ചൂടുവെള്ളം കുടിക്കുന്നത് ആശ്വാസം നൽകും. ചെറുനാരങ്ങ. ചെറു ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് തേനും ചേർത്ത് കഴിക്കുന്നത് കഫക്കെട്ട് ഒഴിവാക്കാനുള്ള ഒരു വഴിയാണ്. ഉപ്പുവെള്ളം. കഫക്കെട്ടുള്ളപ്പോൾ ചെറു ചൂടുള്ള ഉപ്പുവെള്ളം കവിൾ കൊള്ളുന്നതും നല്ലതാണ്. ഇത് കഫക്കെട്ടിൽ നിന്നും ആശ്വാസം നൽകും. തൊണ്ടയിലെ അണുബാധ മാറ്റാനും കോൾഡിൽ നിന്നും ആശ്വാസം ലഭിക്കാനും ഇത് നല്ലതാണ്. ഹെർബൽ ടീ. ചൂടുള്ള പാനീയങ്ങൾ, അതായത് ഹെർബൽ ടീ, സൂപ്പ് പോലുള്ളവ കഫക്കെട്ടിന് ആശ്വാസം നൽകും. കട്ടൻ ചായ, ഗ്രീൻ ടീ, ഇഞ്ചി ചേർത്ത ചായ എന്നിവ കഫക്കെട്ടിന് നല്ലതാണ്. കാപ്പി കഴിവതും കുറയ്ക്കുക. കാപ്പി കഫം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. എരിവുള്ള ഭക്ഷണങ്ങൾ. എരിവുള്ള ഭക്ഷണങ്ങൾ വയറിന് നല്ലതല്ലെങ്കിലും കോൾഡ് പോലുള്ള സമയങ്ങളിൽ എരിവുള്ള ഭക്ഷണങ്ങൾ കഫക്കെട്ട് മാറാൻ സഹായിക്കും. എരിവും ചൂടുമുള്ള സൂപ്പായാലും മതി. മഞ്ഞൾപ്പൊടി. കഫക്കെട്ട് മാറാൻ മഞ്ഞൾപ്പൊടി നല്ലതാണ്. മഞ്ഞൾപ്പൊടിയിട്ട പാൽ കുടിക്കാം. ഇത് കോൾഡിൽ നിന്നും ആശ്വാസം നൽകുകയും ചെയ്യും. ആവി പിടിക്കുക. ആവി പിടിക്കുന്നത് കഫക്കെട്ട് മാറാനുള്ള നല്ലൊരു വഴിയാണ്. ഇത് മൂക്കടപ്പ് മാറാനും സഹായിക്കും. മൂക്ക് ചീറ്റുന്നത്. മൂക്ക് ചീറ്റുന്നതും ഗുണം ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ കഫം പുറത്തുപോകും. കഫം തുപ്പിക്കളയുകയും നല്ലതുതന്നെ. കൽക്കണ്ടം. ഇത് കഴിക്കുന്നത് കഫക്കെട്ടുള്ളവർക്ക് രോഗശാന്തി പകരും. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഹെൽത്ത് ആൻഡ് ഗ്ലോ.